ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കുമായിട്ടാണ്. അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാന്നുള്ളത് നോക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് 2.5 കപ്പ് തേങ്ങ ആഡ് ചെയ്യുക. ശേഷം 3 ടേബിൾ സ്പൂൺ മല്ലിയില, ഒരു പച്ചമുളക് ആഡ് ചെയ്യുക. പച്ചമുളക് സ്പൈസി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഒരു 2 പച്ചമുളകൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു 5 or 6 അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ ഗ്രീൻ ചട്നി ബോളിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് 4 എഗ്ഗാണ്. നമുക്കത് നന്നായി വേവിച്ചെടുത്തതിന് ശേഷം ഓരോ മുട്ടയെയും നമുക്ക് 4ആയി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ മുട്ടയെല്ലാം 4ആയി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ മുട്ടയെ നമ്മുടെ ഗ്രീൻ ചട്നി ഉപയോഗിച്ച് നന്നായി കവർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം ഗ്രീൻ ചട്നി ഉപയോഗിച്ച് നന്നായി കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. നെക്സ്റ്റ് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 4-5 ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ബ്രെഡും ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് നന്നായി പൊടിച്ചെടുക്കാം. നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. നെക്സ്റ്റ്
നെക്സ്റ്റ് വേണ്ടത് നമുക്കൊരു ബൗളിലോട്ട് 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം നമ്മുടെ സ്നാക്ക് മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ നന്നായി കവർ ചെയ്തെടുക്കുക. ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എഗ് ചട്ടിനെ ബ്രെഡ് ക്രംസ് കൊണ്ട് നന്നായി കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു ചട്ടി നന്നായി ചൂടായതിനു ശേഷം ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്യുക. ഓയിലൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി നമുക്ക് നമ്മുടെ സ്നാക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിതുപോലെ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ സ്നാക്കിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പ് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഒന്നൊന്നര ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ അധികം പറഞ്ഞ് കൊതിപ്പിക്കുന്നില്ല. നിങ്ങൾ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ മാത്രം പോരാ, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. എങ്കിൽ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.